Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുള്ള മിക്സിയുടെ അൺബോക്സിംഗ് വീഡിയോ ചെയ്യാമെന്ന്. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിയിട്ടുള്ളത് കാഞ്ഞങ്ങാട് Appliance നിന്നാണ്. അപ്പോൾ നമ്മളുടെ മിക്സി Bosch എന്ന് പറയുന്ന ബ്രാൻഡാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു മിക്സിയുടെ റേറ്റ് വന്നിട്ട് 6599 ആണ്. അപ്പോൾ ഓണത്തിൻ്റെ ഓഫർ ആയതുകൊണ്ട് തന്നെ ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ടായിരുന്നു നമ്മൾ വാങ്ങുന്ന സമയത്ത്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു മിക്സിയുടെ മോട്ടോർ പവർ വന്നിട്ട് 750 വാട്ട്സ് ആണ്. പിന്നെ ഇതിന് മെയിനായിട്ട് 4 ജാർസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ ഇതിൽ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു മിക്സിയുടെ കളർ കോമ്പിനേഷൻ വന്നിട്ട് ബ്ലാക്കും വൈറ്റും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും നല്ല ഭംഗിയുണ്ട്, ഉപയോഗിക്കാനും കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ഇതിൻ്റെ 3 ജാറിൻ്റെ അടുപ്പ് വന്നിട്ട് ഇതുപോലെ ക്ലിപ്പായിട്ടാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ക്ലിപ്പായതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ 3 സൈഡിലും ഇതുപോലെ ക്ലിപ്പാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ജാറ് നമുക്ക് തേങ്ങ, അരി അതുപോലെയുള്ള ഐറ്റംസൊക്കെ അരച്ചെടുക്കാൻ പറ്റും. ഞാനിത് ഉപയോഗിച്ചിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞു കിട്ടുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ടൈമൊന്നും വേണ്ട. ഈ ഒരു ജാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫിൽറ്ററും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ജ്യൂസൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് നമ്മൾ ജ്യൂസൊക്കെ അടിച്ചെടുത്ത ശേഷം സെപ്പറേറ്റ് ആയിട്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫിൽറ്റർ ഇതിൻ്റെ ഉള്ളിൽ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഉപയോഗിക്കാനും അതുപോലെ വാഷ് ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നെ ഇതിൽ ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ജാറ് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ പേസ്റ്റ് ആക്കാൻ ഉപയോഗിക്കുന്ന ജാറാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം പൊടിച്ചെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ജാറാണിത്. അപ്പോൾ ഈ ഒരു മിക്സി നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമാണ്. അത് മാത്രമല്ല നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റിൽ തന്നെ നമ്മൾ പൾസ് ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഞാൻ ഈ ഒരു മിക്സി യൂസ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് നമ്മൾ യൂസ് ചെയ്തിട്ട് നല്ലതാണെങ്കിൽ മാത്രമേ ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നല്ല പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഇതുപോലത്തെ പ്രൊഡക്ട്സൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാഞ്ഞങ്ങാട് Appliance പോവുക. അവരുടെ പ്രൊഡക്റ്റൊക്കെ നല്ല പ്രൊഡക്റ്റാണ്. പിന്നെ അത് മാത്രമല്ല ഈ ഒരു മിക്സിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് വന്നിട്ട് തന്നെ അവർ സർവീസ് ചെയ്തുതരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.